പരമ്പരി രതീഷ് പരമ്പരി ഉണ്ടോ? പരിപ്പോട എനിക്ക് മേടിച്ചോ എന്തിന് 5 ലക്ഷം 3 12 വരും മനസ്സ് പാർസൽ ചിക്കൻ കൂട്ടം ഷാർമയിൽ ചിക്കൻ കയറ്റിക്കോ. ഇതിന് വേണം ഞാൻ പറയാനായിട്ട്. വന്നോ നാളെ ലീവല്ലേ അവർക്ക്? ചേട്ടൻ കടിച്ചണ്ടല്ലേ ഇതുവരെ? ഹലോ പിന്നെ മിനിറ്റല്ലേ ഒരു പരിപ്പട 3 ഷവർമ കറുപ്പാണെങ്കിൽ പരിപ്പട കഴിച്ചിട്ടുണ്ട്. സൂപ്പർ സൂപ്പറല്ലേ പരിപ്പട? അല്ലക്ക ഷാർമ സ്പീഡാക്കി चार चाय पार्सल आलू परोठा है आलू समोसा മറ്റേ പാട്ട് വെക്കണോ? ഒരു രാജമല്ലി പാട്ട് വെക്കണോട്ടാ. മറ്റേ പാട്ട് അതൊക്കെ ഞാൻ കേട്ടിക്കോളൂ. हाँ पार्सल है चार സമ്പത്തടക്കില്ല ചിക്കൻ दो आलू समोसा प्लेट में पार्सल है ये पार्सल
ഒരു പാവ എടുക്കുക നമ്മള്. ഇന്ന് പാവ കിട്ടണം. സാധനം വരണ്ടേ? പോയിട്ടു. അത് പിന്നെയും പിടിക്കുന്നു. ഇയാൾ എന്തോടെ കാണിക്കുന്നത്? വെള്ളപ്പട്ടി ഫോക്കസ് ചെയ്യണ എന്റെ കൊച്ചു വന്നിട്ട് നാലിനെടുത്തതാ. ആ വെള്ളപ്പട്ടി ഫോക്കസ് ചെയ്യണം. അവർ ബാഗിലോട്ട് വിട്ടു. പോട്ടെ പോട്ടെ തിരുവിടി. ആ തല്ലേ. ആയിട്ടില്ല. ഇത് അത്ര പോയാലും നോക്കണം എടുക്കുവോ? അപ്പുറത്ത് 15 രൂപ എടുത്തിട്ട് 25 രൂപ മറച്ചു കൊണ്ടുപോകാം. ആ വൈറ്റ് അല്ല. കിട്ടില്ല. നീ എടുത്തോ? ചെറുതില് കിട്ടില്ല, അതില് കിട്ടുള്ളൂ. ഈ പട്ടിനെ കിട്ടുള്ളൂ. ആ പട്ടി അത് ഞാൻ പറഞ്ഞ അത് നോക്കി അല്ലട്ടെ. ഈ കറുത്ത പ്രോം പട്ടീനെ പൊട്ടിയിരുമേരി എവിടെയാണ് വരുന്നത്?